നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ വാവയ്ക്ക് വേണ്ടി നമ്മളൊരു ടോയ്സ് വാങ്ങാൻ പോയ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതെന്തുകൊണ്ട് വാങ്ങിച്ചതെന്ന് വെച്ചാൽ അതുപോലത്തെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ അവൾ കിടക്കുന്ന സ്ഥലത്ത് കട്ടിലിൻ്റെ മേലെ തൂക്കിയിടാൻ വേണ്ടി അവൾക്ക് കുറച്ചും കൂടെ എൻജോയ്മെൻറ്റ് കിട്ടാൻ വേണ്ടി പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ആ വീഡിയോ. നമ്മൾ ടോയ്സ് വാങ്ങാൻ കാട്ടാക്കടയിലാണ് പോയത്. അവിടെ ഒരു കുട്ടികളെ കളിപ്പട്ടം മാത്രം വിൽക്കുന്ന ഒരു വലിയൊരു ഷോറൂം തന്നെ ഉണ്ട്. അവിടെ പോയപ്പോൾ തന്നെ ഏതെടുക്കണം, ഞാനാണ് കൂടുതൽ അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം പാവക്കുട്ടികളായിരുന്നു. അപ്പോൾ അവിടെ കണ്ട എല്ലാ പാവക്കുട്ടി ചേട്ടാ ഇത് കൊള്ളാമല്ലേ, അത് വാങ്ങാമോ എനിക്കിഷ്ടപ്പെട്ട എല്ലാം. ഡോറയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പം ഡോറ എടുത്തപ്പോൾ ഓർമ്മ വന്നത് റൂമിൽ പടം വരച്ച ഡോറയുടെ കാര്യം ഓർമ്മ വന്നു. അങ്ങനെ ഡോറയുടെ നിറയെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ഒരുപാട്. ഏതെടുക്കണം. ഈ എടുത്ത റെഡ് അതിൻ്റെ വലുത് ഉണ്ട് കേട്ടോ, വാവയ്ക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയത്, അത് വീട്ടിൽ ഉണ്ട്. ഇപ്പുറത്തെ സൈഡെല്ലാം കാറ്, സൈക്കിള് അങ്ങനത്തെയൊക്കെ വലുതാകുമ്പോൾ വാങ്ങിക്കൊടുക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെയാണ് അവിടെ ഒരുപാട് പേര് വാങ്ങാൻ വന്നിരുന്നു. ഞാൻ ടോയ്സുള്ള ഈ ബൊമ്മക്കുട്ടികളുടെ സ്ഥലത്തുനിന്ന് മാറിയതില്ല. അപ്പോൾ നമ്മൾ വാവയ്ക്ക് വേണ്ടി വാങ്ങിച്ചാൽ ഈ ഒരു കിലുക്കാണ്. കിലുക്കല്ല, ഇന്ന് കറങ്ങണ സൗണ്ടൊക്കെ കേൾക്കുന്ന നല്ല ഭംഗിയുള്ള ഒരുപാടുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് അവിടെ ആ ബോക്സ് നിറയെ മൊത്തം പാവക്കുട്ടികളാണ്. അപ്പോൾ അവിടെ നിൽക്കുന്നവരെല്ലാം എന്നെ ശ്രദ്ധിക്കണം. ഞാൻ എല്ലാം വലിച്ചു വാരിയിട്ട് നോക്കണോണ്ട് എല്ലാവരും നോക്കി ചേട്ടൻ വന്ന് നീ അവിടെ വയ്യും, പിന്നെ വാങ്ങിച്ചു തരാമെന്ന്. എനിക്കത് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഒരു കിലുക്ക് വാങ്ങാൻ പോയി 1 മണിക്കൂർ എൻ്റെ അകത്ത് നിന്നാണ് എല്ലാം നോക്കി അവിടെയുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ തുറന്ന് നോക്കി. അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പുറത്തെ സൈഡെല്ലാം കുഞ്ഞു കളിപ്പാട്ടങ്ങൾ, അവർക്കുള്ള ഗെയിം, പിന്നെ അവിടെ ഇരിക്കുന്ന ബൊമ്മ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. മുകളിൽ ഇരിക്കുന്ന എനിക്കൊന്നുണ്ട്, അവിടെ താഴോട്ടൊക്കെ ഇരുന്ന കുഞ്ഞു വാവകളെ പോലെ ഇരിക്കണം, അതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പോഴത്തേക്ക് അവർക്കൊക്കെ ഉള്ള ഗെയിമുകൾ, അങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്യണം, കിച്ചൺ സെറ്റ്, അങ്ങനെ എല്ലാം ഞാൻ എടുത്ത് നോക്കി കേട്ടോ, എല്ലാം. പക്ഷെ ആ കടയിലെ ഓണറിന് ചേട്ടൻ അറിയാമെന്നുള്ളതായത് അടി കിട്ടാത്ത ഭാഗ്യം, ഒന്നും പറഞ്ഞില്ല, എല്ലാം നോക്കിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അവിടെ വന്നുള്ള എല്ലാം നോക്കി. അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു എല്ലാം. അപ്പം വലുതായിട്ട് വാവയും കൊണ്ട് അവിടെ പോകുമ്പോൾ അവൾക്ക് അത് വേണം ഇത് വേണം എന്നെപ്പോലെ പറയുമായിരിക്കും. അപ്പോൾ ചേട്ടൻ വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് അപ്പുറത്തോട്ടൊരു തൊട്ടിൽ നോക്കിയേട്ടോ, കഴുത്തൊക്കെ ഉറച്ചിട്ട് അവൾ അതിലിട്ടിങ്ങനെ ആട്ടാൻ വേണ്ടിയുള്ളൊരു തൊട്ടിലും കൂടെ നോക്കി വെച്ച്. അപ്പോൾ അതൊരു 6 മാസമൊക്കെ ആയിട്ട് വാങ്ങണം. ഇതൊരു കളിപ്പാട്ടം പോലത്താണ്. ചീപ്പുണ്ട്, കണ്ണാടിയുണ്ട്. അത് ഞാൻ ആദ്യമായിട്ടാണ്. കിച്ചൺ സെറ്റൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് നല്ല 2 കമ്മൽ, ഒരു ചീപ്പ്, ഒരു കണ്ണാടി, അങ്ങനെ പല സാധനങ്ങളും. എല്ലാം വലിയ ടോയ്സാണുള്ളത്. എല്ലാം ഇഷ്ടപ്പെട്ട്. പിന്നെ ഒരു ആമയെ കണ്ട്, പിന്നെ ഒരു കടുവ, പുലി, അതുപോലത്തെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പട്ടി. ഈ പട്ടിയെ ഞാൻ എടുത്ത് വെച്ച് അൺബോക്സ് ചെയ്യാൻ പോവാൻ. അൺബോക്സ് നമ്മൾ ആദ്യമേ കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കല്ലാമോ അയ്യോ വേണ്ട അയ്യോ സൗണ്ട് കേൾപ്പിക്കണ്ട, അവൾ ഉറങ്ങുന്നു. കരയുമ്പോഴൊക്കെ മുമ്പ് വാങ്ങിച്ചതിൽ ഈ തത്തമ്മ ഇല്ലായിരുന്നു അല്ലേ ചേട്ടാ? ഇപ്പം വാങ്ങിയതിൽ തത്തമ്മയുണ്ട്, കുറച്ചും കൂടെ കളർഫുള്ള്. മറ്റേത് ഇവിടെ ഉണ്ട്. ഇതെന്ന് വെച്ചാൽ ഇത് വാങ്ങാൻ കാരണം ഹോസ്പിറ്റലിലൊക്കെ കാണിക്കവളെ കൊണ്ടുപോയപ്പം അവിടെ ഇരുന്ന ഡോക്ടേഴ്സ് കുഞ്ഞു പിള്ളേരെ നോക്കണം. അവർ ചോദിച്ച് ഇപ്പം 3 മന്തായി
അപ്പം ചിരിക്കുമോ, ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ അതിൽ നോക്കുമോ. അപ്പോൾ അവർ ശ്രദ്ധയൊക്കെ ഇതിലോട്ട് കൊണ്ടുവരാനും ആകർഷിക്കാൻ വേണ്ടിയാണ് ഇത് വാങ്ങിച്ചത്, അല്ലേ ചേട്ടാ? അപ്പോൾ ഇതിനെക്കുറിച്ച് എല്ലാവരും കമൻറ്റ് ചെയ്യണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിലുക്ക് അതൊക്കെ ഉണ്ട് കേട്ടോ, കിലുക്കൊക്കെ ഉണ്ട്. ഇപ്പം ഇങ്ങനത്തെയൊക്കെ ഉണ്ട് സൗണ്ട് കേൾപ്പിക്കണം. ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അവൾ നോക്കും, ഇങ്ങനെ തന്നെ രസമായിട്ട് നോക്കും. ഇതുപോലത്തെ ഒന്നും ഇവിടെ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ വേറെ അപ്പം വേറെ പതുക്കെ പറയാം. അപ്പം വേറെ ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. ഇത് അതിനേക്കാളും കുറച്ച് ഇത് തന്നെ കൊള്ളാം, പക്ഷേ ഇതിന് വേറൊരു സൗണ്ടാണ്, കുറച്ചും കൂടെ നല്ല സൗണ്ടായിരിക്കും. ഓണാക്കണോ ചേട്ടാ? ഓണാക്കിയാൽ കേൾക്കും. അതുകൊണ്ട് ഇത് തൊട്ടില്ലേ എപ്പോഴും അപ്പം അഴിച്ചെടുക്കണ്ടല്ലോ, അതുകൊണ്ട് വേറെ വാങ്ങിച്ചു രണ്ട്. പിന്നെ നിങ്ങൾ പണ്ടത്തെ കിലുക്കുണ്ട് ഇവിടെ, കിലുക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ ആർക്കും വാങ്ങാൻ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ പോയി വാങ്ങണം. ഇത് കണ്ടിട്ടല്ലേ കുഞ്ഞു പിള്ളേർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ട് കുറേ ദിവസമായി വീഡിയോയിലൊക്കെ വന്നിട്ട് ഇനി വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.